Hi dears, Assalamualaikum. Welcome back to my channel FireFly. ഇന്ന് നമ്മൾ ഉന്നക്കായാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് പഴമാണ് വേണ്ടത്, നേന്ത്രപ്പഴം. അത് അധികം പഴുത്തു പോവാത്ത പഴം തന്നെയാണ് ഇതിന് ഉപയോഗിക്കുക കേട്ടോ. ഇതിനു വേണ്ടി നമുക്ക് പഴം മുറിച്ചിട്ട് അതിൽ ഒരു പാത്രത്തിലിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഈ പഴം കുറച്ചൊന്ന് പഴുത്തു പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തോല് കറുത്തിരിക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ്. അപ്പോൾ ഇതിനെ ഗ്യാസിൽ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്ക് ഇതിലേക്കുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. ഫില്ലിങ്ങിന് വേണ്ടി നമുക്ക് ഒരു തേങ്ങയുടെ പകുതി, അതായത് ഒരു മതി തേങ്ങ ചിരകിയെടുക്കാം. അതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ഈ തേങ്ങയായിട്ടൊക്കെ ഒന്ന് ചേർന്ന് വരുന്നവരെ ഇത് ഇളക്കി യോജിപ്പിക്കണം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എഗ്ഗും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അത് ഇതിലേക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല എഗ്ഗ് ചേർത്ത, പക്ഷേ ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇവിടെ എഗ്ഗ് കഴിക്കാത്ത ആളുള്ളതുകൊണ്ട് ഞാനിപ്പം ചേർക്കുന്നില്ല. നിങ്ങൾ ചേർത്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയും പഞ്ചസാരയും ഏലക്കായും ഒക്കെ ഒന്ന് നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ബദാമോ കാഷ്യൂനട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിവിടെ നിൽക്കട്ടെ. നമ്മുടെ പുഴുങ്ങാൻ വെച്ച പഴത്തിൻ്റെ അവസ്ഥയൊന്ന് നോക്കാം. പഴം ഇതാ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണുന്നില്ലേ, ആ തോലിൽ നിന്നൊന്നിങ്ങനെ വിട്ട് വന്ന്, അതാണ് അതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അതുവരെ നമ്മൾ പുഴുങ്ങണം. ഓക്കെ, നമുക്ക് ഇനി ഇതിനെ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ഈ ചൂടിൽ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതിൻ്റെ സെൻറ്ററിലുള്ള ആ കറുപ്പ് നാരുണ്ടാവില്ലേ, അതൊന്ന് മാറ്റി കൊടുക്കണം. പിന്നെ നമ്മളിത് ചൂട് തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ചൂടാറിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് അത്ര സ്മൂത്തായിട്ട് നമുക്ക് ഉടഞ്ഞ് വരില്ല. അതുകൊണ്ടാണ് ഈ ചൂടിൽ തന്നെ ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ എല്ലാ പഴവും ഇങ്ങനെ ഉടച്ചെടുക്കണം. അവസാനം നമ്മൾ കൈവച്ചൊന്ന് നന്നായിട്ട് സ്മൂത്താക്കി കുഴച്ചെടുക്കണം. ഒട്ടും കട്ട ഉണ്ടാവാതെ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിനെ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടി വെക്കാം. നമുക്ക് ഈ ഓരോ ഉരുളകളിലും ഫില്ലിങ് നിറച്ചിട്ട് അത് ഉന്നക്കായൻ്റെ ആ ഷേപ്പിലാക്കി എടുക്കണം. അതിനുവേണ്ടി ആദ്യം കയ്യിൽ കുറച്ച് എണ്ണ തടവുക. എന്നിട്ട് ഈ ഉരുള എടുത്തിട്ട് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നമ്മുടെ ഫില്ലിങ് എടുത്തിട്ട് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഇതിൽ കാണുന്നത് പോലെ അതൊന്ന് ഫില്ല് ചെയ്തിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ആ ഷേപ്പ് വരിക. അതിപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു തരാമെന്ന് അറിയില്ല. ഇതിൽ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ സ്ലോയിൽ കാണിച്ചു തരാം, അതുപോലെ ചെയ്താൽ മതിയേ.
നമുക്കിത് ഈ ഷേപ്പിലാണ് കിട്ടേണ്ടത്. അത് കൈവച്ച് ഇങ്ങനെ ആക്കുമ്പോൾ ആ ഷേപ്പായി കിട്ടും. അത് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മുടെ എല്ലാ ഉന്നക്കായും ഇവിടെ നല്ല ഷേപ്പാക്കിയിട്ട് ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇത് ഓരോന്നായിട്ടിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് പോകാം. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു 3-4 എണ്ണമൊക്കെ ഒരുമിച്ചിട്ടാൽ മതി. ഒരുപാടാകുമ്പോൾ നമുക്ക് അങ്ങനെ അത് മറിച്ചിടുമ്പോഴൊക്കെ പ്രയാസം വരും. തീ നമ്മൾ ഒരിക്കലും കൂട്ടി വെക്കരുത്. അതൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ചെയ്യണം. ഇതധികം ഡാർക്ക് കളറായി പോകണ്ട. അതിൻ്റെ മുന്നേ തന്നെ കോരിയെടുക്കണം. അത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചാലും ഇതൊരു കളറ് ഒന്നുകൂടി ഡാർക്കാവും. അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമുക്കിതിനെ മാറ്റി വെക്കാം. അങ്ങനെ നമ്മൾ ഉരുട്ടി വെച്ച എല്ലാ ഉന്നക്കായും ഈ എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. ഇതാ നമ്മുടെ ഉന്നക്കായ ഇവിടെ കഴിക്കാൻ പാകത്തിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.